അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എത്രാമത്തെ നോമ്പ്? 29ാമത്തെ നോമ്പല്ലേ? അപ്പോൾ ചിലപ്പോൾ ഇന്ന് രാത്രി മാസം കാണും, അല്ലെങ്കിൽ മറ്റന്നാൾ പെരുന്നാൾ. ചിലപ്പോൾ നാളെ പെരുന്നാളായിക്കാറില്ല. അതുകൊണ്ടാണ് റമളാൻ തീരുമ്പോഴത്തിന് നമുക്ക് ക്ലാസ്സൊക്കെ തീർക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിനി ആദ്യം. ഓർമ്മ ഉണ്ടോ? അതുകൊണ്ടാട്ടോ ഈ ക്ലാസ് ഇന്നത്തോടു കൂടി നമ്മൾ കുറച്ച് 2-3 ക്ലാസ്സൊക്കെ എടുത്താണ്ട് തീർക്കുന്നത്. സിമ്പിളാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ഒരിടം കൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്കൊക്കെ വർക്ക് വേണ്ടിയിട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളിതുവരെ പഠിച്ച അലിഫ് മുതൽ ലാസ്റ്റത്തെ യാ വരെ നോക്കുക. മനസ്സിലായില്ലേ? നമുക്ക് നോക്കാം. ഇനി എന്ത് ചെയ്യണ്ട, ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്ത് ഇപ്പം ലാസ്റ്റ് കാഫ് പഠിച്ചില്ലേ? ആ കാഫ് പഠിച്ചതോടുകൂടെ കാഫ് ഞാൻ പഠിപ്പിച്ചതല്ല, കലമയൊക്കെ. അപ്പോൾ ആ പഠിപ്പിച്ചതോട് കൂടെ എന്ത് കഴിഞ്ഞ് നമ്മൾ ബുക്ക് കഴിഞ്ഞ് ഇനി നമ്മൾ ബുക്കിലൊന്നും പഠിക്കാനില്ല. അപ്പോൾ എന്ത് ചെയ്യണ്ട, ഇനി ഈ ക്ലാസ് കേൾക്കാനൊന്നും നിങ്ങൾ ബുക്കൊന്നും വേണ്ട. ഇനി ഒരു ക്ലാസ്സും കൂടെ ഞാൻ വിടും. ആ ക്ലാസ് കേൾക്കാനും എന്ത് ചെയ്യണ്ട, ബുക്കിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ബുക്കില്ലാതെയാണ് എന്ത് ചെയ്യാൻ ഇനി മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലതും എന്തുണ്ടാവും, ഈ മൊബൈലിൽ തന്നെ കാണാൻ കഴിയും. മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നോക്കുക. ഇതാണ് ഫസ്റ്റ് അക്ഷരം. ഏതാ? അലിഫ്. ഫസ്റ്റ് അക്ഷരം അലിഫ്. അപ്പോൾ എന്ത് ചെയ്യാനേ, നമ്മൾ ഓരോ അക്ഷരങ്ങൾ നോക്കും കേട്ടോ. ഓരോ അക്ഷരങ്ങൾ എന്ത് ചെയ്യും, ഫസ്റ്റ് എല്ലാ അക്ഷരവും ആ, ബ, ത അങ്ങനത്തെ രീതിയിൽ നോക്കും. അത് കഴിഞ്ഞിട്ട് അലിഫിന് എന്താ, ഇപ്പോൾ അലിഫിന് ഫത്ത കിട്ടുമ്പോഴല്ലേ ആ, അപ്പോൾ ബിന് ഫത്ത കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ നോക്കും ആദ്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് നോക്കും, അലിഫിന് കസറിടും, അപ്പോൾ ഇ. പിന്നെ ബിന് കസറിടും, അപ്പോൾ ബി. പിന്നെ താന് കസറിടും, അപ്പോൾ തി. അങ്ങനെ നമ്മൾ ഓരോന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, അലിഫിന് ലൊമ്മിടും, പിന്നെ ബിന് ലൊമ്മിടും, താന് ലൊമ്മിടും, അങ്ങനെയൊക്കെ നോക്കും. പിന്നെ എന്ത് ചെയ്യും, അലിഫിന് സുക്കൂനിടും, പിന്നെ ബിന് സുക്കൂനിടും, അതിൻ്റെ താന് സുക്കൂനിടും, അങ്ങനെയൊക്കെ ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് നിന്ന് നോക്കുക. ഫസ്റ്റത്തെ അക്ഷരം എന്താണ്? അലിഫ്. അപ്പോൾ അലിഫിന് ഫത്ത ഇടുമ്പോൾ എന്താ വയ്ക്കുക, ആ. അതിൻ്റെ ഏതക്ഷരം? ബ. ഏതക്ഷരം? ബിന് കസറിടുമ്പോൾ എന്താ, ബി. ഏതക്ഷരം ശരിക്കും നോക്കിയോളൂ കേട്ടോ. പിന്നെ ഇനി ഈ അക്ഷരങ്ങളൊന്നും നമ്മൾ പഠിക്കുകയുണ്ടാവില്ല. ഈ ക്ലാസ് നമ്മൾ ഇനി പറഞ്ഞാൽ പിന്നെ നമ്മൾ പഠിപ്പിക്കൂല. അപ്പം ഇനി ശരിക്കും നോക്കിയോളി. ഫസ്റ്റത്തെ അക്ഷരം അലിഫ്. അലിഫിന് ഫത്ത കിട്ടപ്പോൾ ആ. അതിൻ്റെ ഏതാ? ബിന് ഫത്ത ഇടുമ്പോൾ ബ. അതിൻ്റെ ഏതക്ഷരം? താ. താന് ഫത്ത ഇടുമ്പോൾ ഏതക്ഷരം? ത. അതിൻ്റെ എന്താ? സാന് ഫത്ത ഇടുമ്പോൾ എന്താവുക? സ. അതിൻ്റെ ജീമിന് ഫത്ത ഇടുമ്പോൾ ജ. അതിൻ്റെ എന്താ? ഹാന് ഫത്ത ഇടുമ്പോൾ എന്താ? ഹ. അതിൻ്റെ എന്താ? ഹാന് ഫത്ത ഇടുമ്പോൾ എന്താ? ഹ. മനസ്സിലായില്ലേ? ആ, ബ, ത, സ, ജ, ഹ, ഹ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്ത് നോക്കുക. ഇനി ഏതാക്കണം അതിൻ്റെ അടിയിലുള്ള വരി നമുക്ക് നോക്കാം. ഏതാ? ഫസ്റ്റ് അക്ഷരം ദാല്. ദാലിന് ഫത്ത ഇടുമ്പോൾ എന്താ വരിക? ദ. ഫസ്റ്റ് അക്ഷരം ദാല്. ദാലിന് ഫത്ത ഇടുമ്പോൾ ദ. അതിൻ്റെ അക്ഷരം ദാല്. ഏതക്ഷരം? ദാല്. ശരിക്കും നോക്കിക്കോട്ടോ. ഫസ്റ്റ് അക്ഷരം ദാല്. ദാലിന് ഫത്ത ഇടുമ്പോൾ ദ. അതിൻ്റെ ദാല്. ദാലിന് ഫത്ത ഇടുമ്പോൾ ദ. അതിൻ്റെ റാന് ഫത്ത ഇടുമ്പോൾ റാ. അതിൻ്റെ സായിന് ഫത്ത ഇടുമ്പോൾ സ. അതിൻ്റെ സീനിന് ഫത്ത ഇടുമ്പോൾ സ. അതിൻ്റെ ഷീനിന് ഫത്ത ഇടുമ്പോൾ ഷ. അതിൻ്റെ സ്വാദ്. ശരിക്കും നോക്കി കേട്ടോ. അതിൻ്റെ സ്വാദിന് ഫത്ത ഇടുമ്പോൾ സ്വ. അപ്പം ഫസ്റ്റത്തെ ദാലിന് ഫത്ത കിട്ടപ്പോൾ ദ. പിന്നെ ദാലിന് ഫത്ത കിട്ടപ്പോൾ ദ. അതിൻ്റെ റാന് ഫത്ത കിട്ടപ്പോൾ റാ. അതിൻ്റെ സായിന് ഫത്ത കിട്ടപ്പോൾ സ. അതിൻ്റെ സീനിന് ഫത്ത കിട്ടപ്പോൾ സ. അതിൻ്റെ ഷീനിന് ഫത്ത കിട്ടപ്പോൾ ഷ. അതിൻ്റെ സ്വാദിന് ഫത്ത കിട്ടപ്പോൾ സ്വ. അപ്പം ദ, റ, റ, സ, സ, ഷ, സ്വ. ഫസ്റ്റ് നോക്കിട്ടോ. എൻ്റെ കൂടെ പറയാം. എൻ്റെ കൂടെ പറഞ്ഞോ. ദ, റ, റ, സ, സ, ഷ, സ്വ. മനസ്സിലായില്ലേ? നമുക്ക് അതിൻ്റെ അടിയിലുള്ള നെക്സ്റ്റ് വരി നോക്കുക. ഓക്കെ, അപ്പം ഇനി അടുത്ത വരി നോക്കുകയാണ്. ഫസ്റ്റ് അക്ഷരം ഏതാ? ലോദ്. ഏതാണ്? ലോദ്. എന്താണ്? ലോദ്. ഫസ്റ്റ് അക്ഷരം ലോദ്. ലോദിന് ഫത്ത കിട്ടപ്പോൾ ഏതാ? ലോ. എന്തായിക്കുക? ലോ. എന്തായിക്കുക? ലോ. അതിൻ്റെ ഏതക്ഷരം? ത്വാ. ഏതക്ഷരം? ത്വാ. ഏതക്ഷരം? ത്വാ. ത്വാന് ഫത്ത കിട്ടുമ്പോൾ എന്താ? ത്വാ. എന്തായിക്കുക? ത്വാ.
അതിൻ്റെ എന്താ ലോദ് ലോ നേരത്തെ ത്വ അതിൻ്റെ ലോ ഏതാണ് ലോ എന്താണ് ലോ ലോന് ഫത്ത കിട്ടപ്പോൾ എന്താ ലോ എന്തായിക്ക ലോ എന്തായിക്ക ലോ അതിൻ്റെ എന്താ ഐനി ഏതക്ഷരം ഐനി എന്താക്ഷരം ഐനി എന്താക്ഷരം ഐനി ഐനി ഫത്ത കിട്ടപ്പോൾ എന്താ എന്തായിക്ക എന്താ കഴിക്ക അതിൻ്റെ എന്താ ഓയിനി ഏതക്ഷരം ഓയിനി എന്താണ് ഓയിനി ഓയിനി ഫത്ത കിട്ടുമ്പോൾ എന്താ ഓ എന്താണ് ഓ എന്തായിക്ക ഓ അതിൻ്റെ ഏതക്ഷരം ഫ ഏതക്ഷരം ഫ ഫിന് ഫത്ത കിടുമ്പോൾ എന്താ ഫ എന്തായിക്ക ഫ എന്തായിക്ക ഫ അതിൻ്റെ കോഫ് ഏതക്ഷരം കോഫ് കോഫിന് ഫത്ത കിടുമ്പോൾ എന്താ കോ എന്തായിക്ക കോ കോഫിന് ഫത്ത കിടുമ്പോൾ കോ ഞങ്ങൾക്ക് ഫസ്റ്റ് നോക്കുക അ ബ ത സ ജ എൻ്റെ കൂടെ പറഞ്ഞു കേട്ടോ കൂടെ പറയും അ ബ ത സ ജ ഹ ഖ ദ ذ റ സ സ ഷ സ്വാദ് സ്വ ല ത്വ ല അ റ ഫ ക മനസ്സിലായില്ലേ ഒന്നും കൂടി കൂടെ വായിച്ചുക അ ബ ത സ ജ ഹ ജ ഹ ഖ ദ ذ റ സ സ ഷ സ്വ ല ത്വ ല അ റ ഫ ക മനസ്സിലായില്ലേ എല്ലാ അക്ഷരം മനസ്സിലായില്ലേ ഇനി എന്ത് ചെയ്യുക അതൊക്കെ ഉമ്മമാർക്ക് വായിച്ചു കൊടുക്കണം കേട്ടോ മനസ്സിലായില്ലേ ഇവിടെ പോസ് ചെയ്താണ്ട് ഉമ്മമാർക്ക് വായിച്ചു കൊടുക്കുക കേട്ടോ എല്ലാ അക്ഷരങ്ങളും ഉമ്മമാർക്ക് വായിച്ചു കൊടുക്കുക അ ബ ത സ ജ ഹ ഖ ദ ذ റ സ സ ഷ സ്വ ല ത്വ ല അ റ ഫ ക ഉമ്മമാർക്ക് ഇതേപോലെ വായിച്ചു കൊടുക്കുക ഇനി നമുക്ക് അലിഫിന് ബാദിനൊക്കെ കെസ്റിട്ടാണ് നോക്കുക ഇനി നമ്മൾ അലിഫിന് ബാദിനൊക്കെ കെസ്റിട്ട് നോക്കുക ഫസ്റ്റ് ഏതാണ് അലിഫിന് കെസ്റിടുമ്പോൾ എന്താവുക ഇ എന്താവുക ഇ അലിഫിന് കെസ്റിടുമ്പോൾ ഇ കഴിഞ്ഞിട്ടോ അതിനുള്ള അക്ഷരം ഏതാ നേരത്തെ അക്ഷരങ്ങളൊക്കെ നേരത്തെ പറഞ്ഞില്ലേ അക്ഷരങ്ങളൊക്കെ ഏതാ മനസ്സിലായില്ലേ ഇനി നമുക്ക് ഇ ബി തി അങ്ങനെയൊക്കെ പെട്ടെന്ന് പറഞ്ഞു പോകാൻ കഴിയും അല്ലേ ഓക്കെ അപ്പോൾ അലിഫിന് കെസ്റിടുമ്പോൾ എന്താ ഇ എന്താണ് ഇ അതിൻ്റെ ഏതക്ഷരം ബ അല്ലേ ബാന് കെസ്റിടുമ്പോൾ എന്താ ഏതായിട്ട് നമ്മൾ കെസ്റായിട്ട് ഇടുന്നത് മനസ്സിലാക്കിയാൽ കെസ്ർ എന്ന് പറഞ്ഞാൽ അലിഫിൻ്റെ അടിയിലാണ് വരിടുക അപ്പോൾ കെസ്ർ പറയുമ്പോൾ അടിയിലാണ് വരിടുക മനസ്സിലായില്ലേ അപ്പോൾ ബാന് കെസ്റിടുമ്പോൾ ബി സാന് കെസ്റിടുമ്പോൾ തി പിന്നെ സാന് കെസ്റിടുമ്പോൾ എന്താവുക സാന് കെസ്റിടുമ്പോൾ എന്താവുക സി ജീമിന് കെസ്റിടുമ്പോൾ ജി അതിൻ്റെ ഹാന് കെസ്റിടുമ്പോൾ ഹി അതിൻ്റെ ഹാന് കെസ്റിടുമ്പോൾ ഹി അതിൻ്റെ ദാലിന് കെസ്റിടുമ്പോൾ ദി അതിൻ്റെ ഏതക്ഷരം ലാല് ഏതക്ഷരം ലാല് ലാലിന് കെസ്റിടുമ്പോൾ റി അതിൻ്റെ റാന് കെസ്റിടുമ്പോൾ എന്താവുക റേ രി എന്താണ് രി എന്നാട്ടോ പറയുക റേ എന്നല്ല സോറി രി അതിൻ്റെ സായി സായിന് കെസ്റിടുമ്പോൾ സി അതിൻ്റെ സീന് കെസ്റിടുമ്പോൾ സി അതിൻ്റെ ഷീന് കെസ്റിടുമ്പോൾ ഷി അതിൻ്റെ സ്വാദിന് കെസ്റിടുമ്പോൾ സ്വി അതിൻ്റെ ലോദിന് കെസ്റിടുമ്പോൾ ലി അതിൻ്റെ ത്വാന് കെസ്റിടുമ്പോൾ ത്വി അതിൻ്റെ ലോ മറ്റേ ലോദ് ഇത് ലോ മനസ്സിലായേ ത്വ കഴിഞ്ഞിട്ടുള്ളത് ലോ അപ്പോൾ ലോന് കെസ്റിടുമ്പോൾ ലി അതിൻ്റെ ഐന് കെസ്റിടുമ്പോൾ റീ അതിൻ്റെ ഒയിന് കെസ്റിടുമ്പോൾ റൊയ് നിറകത് ഐ ഇത് ഒയ് മനസ്സിലായില്ലേ സംഭവം മനസ്സിലായില്ലേ വ്യത്യാസം ഒന്ന് റീ മറ്റേ റൊയ് അതിൻ്റെ ഫിന് കെസ്റിടുമ്പോൾ ഫി അതിൻ്റെ കാഫിന് കെസ്റിടുമ്പോൾ എന്താവുക കൈ മനസ്സിലായില്ലേ ഇല്ല മനസ്സിലായോ അപ്പം നമുക്ക് എല്ലാം കൂടെ ഫസ്റ്റ് ലാസ്റ്റിലെ കൂടെ വായിച്ചോളൂ കേട്ടോ ഇ ബി തി സി ജി ഹി ഹൈ ദി റി രി സി സി ഷി സ്വി ലി ത്വി ലി റി ത്വി ലി റി റി ഫി കൈ മനസ്സിലായേ ഇനി നമുക്ക് എന്ത് ചെയ്യണം അലിഫ് ബാ അതിനൊക്കെ ലൊമ്മിട്ടാണ്ട് നോക്കുക ഇപ്പം നമ്മൾ എന്ത് പഠിച്ച് മേലെ വരട്ടാൽ ആ എന്നാണ് പഠിച്ച് അടിയിൽ വരട്ടാൽ ഈ ആണ് പഠിച്ച് ഇനി എന്താണ് ഇനി വരല്ലേ ഇനി വാവ് പോലത്തെ ഒരു ചിഹ്നമാണല്ലേ എന്താണ് ഊ എന്നുള്ളതിൻ്റെ ചിഹ്നം അപ്പം നോക്കുക അലിഫിന്
എന്നുള്ള ചിഹ്നം ഇടുമ്പോൾ ഉ. അതിൻ്റെ ബിനെ ചിഹ്നം ഇടുമ്പോൾ എന്താ ബു. അതിൻ്റെ എന്നെ ചിഹ്നം ഇടുമ്പോൾ തു. എല്ലാ അക്ഷരങ്ങളും മനസ്സിലായി. അപ്പോൾ രണ്ടിട്ട് നമ്മൾ അക്ഷരങ്ങളൊക്കെ പറഞ്ഞില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യുക, പെട്ടെന്ന് പറഞ്ഞു പോവാം അല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്താണ്, എല്ലാ അക്ഷരങ്ങളും മനസ്സിലായില്ലേ. അപ്പോൾ അലിഫിനെ ചിഹ്നം ഇടുമ്പോൾ ഊ പറയും. അങ്ങനെയിട്ട് നമ്മൾ പറയും മുതൽ. അപ്പോൾ ശരിക്കും ശ്രദ്ധിച്ചോളി. അലിഫിന് ഊൻ്റെ ചിഹ്നം ഇടുമ്പോൾ ഊ, ബാന് ചിഹ്നം ഇടുമ്പോൾ ബു, താന് ചിഹ്നം ഇടുമ്പോൾ തു, സാന് ചിഹ്നം ഇടുമ്പോൾ സു, അതിൻ്റെ ജീമിന് ചിഹ്നം ഇടുമ്പോൾ ജു, അതിൻ്റെ ഹാന് ചിഹ്നം ഇടുമ്പോൾ ഹു, അതിൻ്റെ ഹാന് ചിഹ്നം ഇടുമ്പോൾ ഹു, അതിൻ്റെ ദാലിനെ ചിഹ്നം ഇടുമ്പോൾ ദു, അതിൻ്റെ ദാലിനെ ചിഹ്നം ഇടുമ്പോൾ ദു. ഏതക്ഷരം ദാലാണ് കേട്ടോ. ദാലിൻ്റെ ദാലിനെ ചിഹ്നം ഇടുമ്പോൾ ദു, അതിൻ്റെ റാന് ഇടുമ്പോൾ റു, അതിൻ്റെ സായിനിടുമ്പോൾ സു, അതിൻ്റെ സീനിടുമ്പോൾ സു, അതിൻ്റെ ഷീനിടുമ്പോൾ ഷു, അതിൻ്റെ സ്വാദിനിടുമ്പോൾ സു, അതിൻ്റെ ലോദിനിടുമ്പോൾ ലു. ലോദാണ് ലോ അല്ല ലോദ്. അതിൻ്റെ ത്വാഇടുമ്പോൾ തു, അതിൻ്റെ ലോഇനിടുമ്പോൾ ഇത് ലോദല്ല ഇത് ലോ ആണ്. ലോഇനിടുമ്പോൾ ലു, അതിൻ്റെ ഐനിടുമ്പോൾ ഓ, അതിൻ്റെ ഒയിനിടുമ്പോൾ ഓ, അതിൻ്റെ ഫാനിടുമ്പോൾ ഫു, അതിൻ്റെ ഖാഫിനിടുമ്പോൾ ഖു. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് വായിച്ചു നോക്കുക. ഉ ബു തു സു ജു ഹു ഹു ദു ലു റു സു സു ഷു സു ലു തു ലു വു വു ഫു ഖു. മനസ്സിലായില്ലേ? ഇതിൻ്റെ കൂടെ വായിച്ചോളി. ഉ ബു കൂടെ വായിക്കിട്ടോ. ഉ ബു തു സു ജു ഹു ഹു ദു ലു റു സു സു ഷു സു ലു തു ലു വു വു ഫു ഖു. മനസ്സിലായില്ലേ? എല്ലാ അക്ഷരം മനസ്സിലായില്ലേ? ഇനി എന്ത് ചെയ്യുക, ഇനി കുറച്ചും കൂടെ അക്ഷരം ഉണ്ട് കേട്ടോ. അത് ഇനി ഒരു ക്ലാസ്സും കൂടെ വിടും. ആ ക്ലാസ്സിൽ കുറച്ച് അക്ഷരം കൂടെ ഉള്ളൂ. ആ അക്ഷരം പിന്നെ എന്ത് പഠിക്കും, നമ്മൾ കുറച്ച് വർക്കുകളും തരും. അപ്പം ഞാൻ എന്ത് ചെയ്യണം, നമുക്ക് ഇനി സുക്കൂനും കൂടെ ഇടാം. അലിഫിന് സുക്കൂൻ ഇടണം കൂടെ പറഞ്ഞു. അപ്പം നമുക്ക് പറയാനുള്ളത് എന്താണ്, സുക്കൂൻ ഇടണം അല്ലേ. അപ്പം ഇനി എന്ത് ചെയ്യുക, എല്ലാ അക്ഷരത്തിനും നമുക്ക് സുക്കൂൻ ഇട്ട് കൊടുക്കുക. എല്ലാ അക്ഷരവും നമുക്ക് അറിയാമല്ലോ. അപ്പം നമ്മൾ സിമ്പിളായിട്ട് ഏറ്റവും വേഗത്തിൽ പറഞ്ഞു പോവാണ്. അലിഫിന് സുക്കൂൻ ഇടുമ്പോൾ എന്താണ്, എന്താണാവുക, എന്നാവും. അതിൻ്റെ ബാന് സുക്കൂൻ ഇടുമ്പോൾ ബ്, താനിടുമ്പോൾ ത്, അതിൻ്റെ സാനിടുമ്പോൾ സെ, ജീമിനിടുമ്പോൾ ജെ, ഹാനിടുമ്പോൾ ഹെ, ഹാനിടുമ്പോൾ ഹ്, ദാലിനിടുമ്പോൾ ദ്, ദാലിനിടുമ്പോൾ ദ്, റാനിടുമ്പോൾ റ്, സായിനിടുമ്പോൾ സെ, സീനിടുമ്പോൾ സെ, ഷീനിടുമ്പോൾ ഷെ, സ്വാദിനിടുമ്പോൾ സ്വെ, ലോദിനിടുമ്പോൾ ല്, ത്വാനിടുമ്പോൾ ത്വ, ലോനിടുമ്പോൾ ല്, റൈനിന് ഇടുമ്പോൾ റ്, റൈനിടുമ്പോൾ റ്, ഫാനിടുമ്പോൾ ഫ്, ഖാഫിനിടുമ്പോൾ ഖ്. മനസ്സിലായില്ലേ? അപ്പം കൂടെ ഞാൻ വായിച്ചോളി. ബ് ത് സ് ജ് ഹ് ഹ് ദ് ല് റ് സ് സ് ഷ് സ് ല് ത്വ ല് റ് വ് ഫ് ഖ്. ഒന്നും കൂടെ വായിച്ചോളൂ. എൻ്റെ കൂടെ ഇതും കൂടെ നമ്മൾ വായിക്കുള്ളൂ. അവിടെ ഇന്നത്തെ ഈ ക്ലാസ് ചെയ്യും. ഇനിയൊരു വീഡിയോയും കൂടെ ഇടും. അപ്പം എൻ്റെ കൂടെ വായിച്ചോളി. ബ് ത് സ് ജ് ഹ് ഹ് ദ് ല് റ് സ് സി സ് ഷ് സ് ല് ത്വ ല് റ് വ് ഫ് ഖ്. അ ഇ ഉ ബ ബി ബു ത തി തു സ സി സു ജ ജി ജു ഖ ഖി ഖു ദ ദി ദു സ ദി ദു റ റി റു സ സി സു സ സി സു ഷ ഷി ഷു സ്വ സ്വി സു ല ലി ലു ത്വ ത്വി ത്വ ല ലി ലു റ റി റു റ റി റു ഫ ഫി ഫു ഖ ഖി ഖു. അപ്പം എന്തായി, നമ്മളിപ്പോൾ എല്ലാ അക്ഷരങ്ങളും ഇപ്പം കാഫ് വരെയുള്ള എല്ലാ അക്ഷരങ്ങളും എന്ത് ചെയ്ത്, അലിഫിന് ഫത്ത ഇട്ട്, ബാവിന് ഫത്ത ഇട്ട്, അലിഫിന് കസ്റിട്ട്, അലിഫിന് ബാവിന് എല്ലാ അക്ഷരത്തിനും എന്തിട്ട് ഫത്തവും കസ്റും ലമ്മും സുക്കൂനൊക്കെ ഇട്ട് പഠിച്ചില്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി കുറച്ച് അക്ഷരങ്ങളുണ്ട്. എത്ര അക്ഷരം ഉണ്ടാവും, ഒരു എത്ര അക്ഷരം ഉണ്ടാവും, ഒരു 10 11 അത്ര ഉണ്ടാവും അറിയില്ല. കുറച്ച് അക്ഷരം കൂടെ ഉണ്ടാവും. ഒരു 10 9 10 11 12 അത്ര കുറച്ച് അക്ഷരം കൂടെ ഉള്ളൂ. അപ്പം എന്ത് ചെയ്യുക,
ഇനി ഒരു വീഡിയോയും കൂടെ ഇടും രാത്രി ഇൻഷാല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക, ആ രാത്രികത്തെ ക്ലാസ് കേൾക്കലോട് കൂടെ എന്ത് ചെയ്യും, നമ്മൾ ഈ അക്ഷരങ്ങളെ കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ എല്ലാവരും ഉഷാറായി പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.